ಬುಧವಾರದಿಂದ ಕಾಣೆಯಾಗಿದ್ದ ಮುಲ್ಕಿ ಕೊಳ್ನಾಡಿನ ರಿಕ್ಷಾ ಚಾಲಕ ಮೊಹಮ್ಮದ್ ಶರೀಫ್ ಅವರ ಮೃತದೇಹವು ಕುಂಜತ್ತೂರು ಅಡ್ಡಪದವು ಎಂಬಲ್ಲಿನ ನಿರ್ಜನ ಪ್ರದೇಶದ ಬಾವಿಯಲ್ಲಿ ಪತ್ತೆಯಾಗಿದ್ದು ಮಾದಕ ವ್ಯಸನಿಗಳು ಕೊಲೆಗೈದಿರಬೇಕೆಂಬ ಶಂಕೆ ವ್ಯಕ್ತವಾಗಿದೆ. ಮೊಹಮ್ಮದ್ ಶರೀಫ್ ತನ್ನ ರಿಕ್ಷಾವನ್ನು ನಗರದ ಕೊಟ್ಟಾರ ಚೌಕಿಯಲ್ಲಿ ಪಾರ್ಕಿಂಗ್ ಮಾಡುತ್ತಿದ್ದು ಬುಧವಾರ ಎಂದಿನಂತೆ ತನ್ನ ಮನೆಯಿಂದ ಕೊಟ್ಟಾರ ಚೌಕಿಗೆ ಬಂದಿದ್ರು. ಆದರೆ ಎಂದಿನಂತೆ ವಾಪಸ್ ಮನೆಗೆ ಬಾರದ ಕಾರಣ ಮತ್ತು ಮೊಬೈಲ್ ಕೂಡ ಸಂಪರ್ಕಕ್ಕೆ ಸಿಗದ ಕಾರಣ ಮನೆ ಮಂದಿ ಆತಂಕಗೊಂಡಿದ್ರು. ಅಲ್ಲದೆ ಪೊಲೀಸರಿಗೂ ಮಾಹಿತಿ ನೀಡಿದ್ರು. ಸಾಮಾಜಿಕ ಜಾಲತಾಣಗಳಲ್ಲೂ ಕಾಣೆಯಾಗಿರುವ ಬಗ್ಗೆ ಸಂದೇಶ ರವಾನಿಸಲಾಗಿತ್ತು. ಗುರುವಾರ ರಾತ್ರಿಯ ವೇಳೆಗೆ ಮೊಹಮ್ಮದ್ ಶರೀಫ್ರ ಮೃತದೇಹವು ಕರ್ನಾಟಕ ಕೇರಳ ಗಡಿಭಾಗದ ಕುಂಜತ್ತೂರು ಅಡ್ಕಪದವು ಎಂಬಲ್ಲಿನ ಬಾವಿಯಲ್ಲಿ ಪತ್ತೆಯಾಗಿದೆ. ಪಕ್ಕದಲ್ಲಿ ರಿಕ್ಷಾ ಕೂಡ ಇದೆ. ಬಾವಿಯ ಬಳಿ ರಕ್ತದ ಕಲೆಗಳು ಕಂಡುಬಂದಿವೆ. ಪತ್ನಿ ಮತ್ತು 3 ಪುತ್ರರನ್ನು ಅಗಲಿರುವ ಮೊಹಮ್ಮದ್ ಶರೀಫ್ ದಿನ ಬೆಳಿಗ್ಗೆ 10 ಗಂಟೆಗೆ ತನ್ನ ಮನೆಯಿಂದ ಕೊಟ್ಟಾರ ಚೌಕಿಗೆ ಬಂದು ಬಾಡಿಗೆಗೆ ರಿಕ್ಷಾ ಓಡಿಸುತ್ತಾರೆ. ತಡರಾತ್ರಿಯಾದರೂ ಸರಿ ಮನೆಗೆ ಮರಳುತ್ತಾರೆ. ಆದರೆ ಬುಧವಾರ ಬೆಳಿಗ್ಗೆ ಮನೆಯಿಂದ ಹೊರಟು ಮಂಗಳೂರಿಗೆ ಬಂದಿದ್ದ ಮೊಹಮ್ಮದ್ ಶರೀಫ್ ಗುರುವಾರ ತಡರಾತ್ರಿಯವರೆಗೂ ಮನೆಗೆ ಮರಳಲಿಲ್ಲ ಎನ್ನಲಾಗಿದೆ. ಹಾಗಾಗಿ ಹುಡುಕಾಟ ನಡೆಸಲಾಯಿತು. ಮುಸ್ಸಂಜೆಯ ವೇಳೆಗೆ ಕುಂಜತ್ತೂರು ಪದವು ಎಂಬಲ್ಲಿನ ಬಾವಿಯಲ್ಲಿ ಮೊಹಮ್ಮದ್ ಶರೀಫ್ರ ಮೃತದೇಹವಿರುವ ಬಗ್ಗೆ ಮಾಹಿತಿ ಬಂದಿದೆ. ಗಾಂಜಾ ವ್ಯಸನಿಗಳು ಮೊಹಮ್ಮದ್ ಶರೀಫ್ರನ್ನು ಬಾಡಿಗೆಗೆ ಕರೆದುಕೊಂಡು ಹೋಗಿ ಬಳಿಕ ಅದ್ಯಾವುದೋ ಕಾರಣಕ್ಕೆ ಕೊಲೆಗೈದಿರಬೇಕು ಎಂಬ ಶಂಕೆ ಮೇಲ್ನೋಟಕ್ಕೆ ವ್ಯಕ್ತವಾಗಿದೆ. ಮೊಹಮ್ಮದ್ ಶರೀಫ್ರ ಮರಣೋತ್ತರ ಪರೀಕ್ಷೆ ನಡೆಸಿದ ಬಳಿಕ ಪೊಲೀಸರು ತನಿಖೆ ನಡೆಸಲಿದ್ದಾರೆ ಎಂದು ತಿಳಿದು ಬಂದಿದೆ. ഏറ്റവും ദാരുണമായ കൊലപാതകമാണ് കുഞ്ചത്തൂർ അടുക്ക മാലിംഗേശ്വര അടുക്കയിൽ നടന്നിട്ടുള്ളത്. ഈ കൊലപാതകം വളരെ ദുരൂഹത സൃഷ്ടിക്കുന്നുണ്ട്. കർണാടകയിൽ നിന്ന് ഒരു ഓട്ടോ ഡ്രൈവറെയാണ് അതിദാരുണമായി കൊല ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇതിൻ്റെ പിന്നിലുള്ള ഏത് ഗൂഢാലോചനയും ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ കുഞ്ചത്തൂരിൻ്റെ ഉള്ളുപ്രദേശമായ പദവ് പോലത്തെ മാലിംഗേശ്വര പ്രദേശങ്ങളിൽ നടക്കുന്ന ഈ ജൂജാട്ടം, അതുപോലെ തന്നെ ഇസ്ബെട്ട് പോലത്തെ ഈ കളികളെ പോലീസ് കൃത്യമായി നിയന്ത്രിക്കുകയും അതുപോലെ തന്നെ ഇതിനെ കർശനമായി ഇതാരാണോ കൽപ്പിക്കുന്നത് അവർക്കെതിരെ കൃത്യമായ നടപടിയെടുത്തുകൊണ്ട് ഇവിടെ എന്താണോ ഇത് സംഭവിച്ചത് എന്ന് കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് പോലീസ് മേധാവി അടക്കം ഒരു സ്പെഷ്യൽ ടീമിനെ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ നടന്നതിന് മുമ്പ് തന്നെ കൃത്യമായി അന്വേഷണം നടത്തി അത് നടക്കാത്ത രീതിയിൽ നോക്കേണ്ടതുണ്ട്. ഈ ദാരുണമായ ഒരു ഓട്ടോ ഡ്രൈവറുടെ കൊലപാതകം അത് കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് അവർ ആരാണോ ഇതിൻ്റെ ഉത്തരവാദികൾ അവരെ കൃത്യമായി ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് എത്രയും പെട്ടെന്ന് ഇവിടെ കളിപ്പിക്കുന്നവരെ ചോദ്യം ചെയ്താൽ തന്നെ ഇതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കാൻ പറ്റും. തീർച്ചയായും പോലീസിനോടും ഡിപ്പാർട്ട്മെൻറ്റിനോടും ഞങ്ങൾക്ക് വളരെ വിശ്വാസമുള്ളതുകൊണ്ട് ഇതിനെ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവർ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. 6 മണിക്ക് പോരേണ്ട വന്നിനി. രാത്രി 11:30 മണിക്ക് കണ്ട ആളുണ്ട്. അതിൽ പിന്നെ 1 മണിക്ക് ഫോണാക്കി എൻ്റെ ഭാര്യ. ഫോണാക്കുമ്പോഴത്തെ സ്വിച്ച് ഓഫ് വന്നു. അതിൽ പിന്നെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട് മൊബൈൽ. പാട് ഇപ്പോൾ ഒരു പോലീസുകാർ പറഞ്ഞു നമ്മൾ അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതാക്കി ಮೊಹಮ್ಮದ್ ಶರೀಫ್ ಮುಲ್ಕಿ ಕೋಲ್ನಾಡು ಇಲ್ಲ ಎಲ್ಲರಿಗೂ ಬೇನಾಲ ರೆಹಮಾನ್ ಉದ್ಯಾವರ V4 ನ್ಯೂಸ್ ಮಂಜೇಶ್ವರ.